തൊടുപുഴ മങ്ങാട്ടു കവലയിൽ ഇതര സംസ്ഥാന ഹോട്ടൽ തൊഴിലാളിയെ ആക്രമിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. തൊടുപുഴ സ്വദേശികളായ ബിനു ലിബിൻ എന്നിവരാണ് പിടിയിലായത്. ഒരാൾ കൂടി ഇനിയും പിടിയിലാകാനുമുണ്ട്. വിഷ്ണു സുരേഷ് നൽകും വിവരങ്ങൾ ഇടുക്കിയിൽ നിന്ന്. വിഷ്ണു സുരേഷ്, രണ്ടുപേരെ ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. എന്താണ് ഇവർ ഈ ഹോട്ടൽ ജീവനക്കാരനെ മർദ്ദിക്കാനിടയായ സാഹചര്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? സുധിയ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാത്രിയിലാണ് ഇത്തരത്തിൽ ഈ മങ്ങാട്ടുകവലയുള്ള ഹോട്ടലിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ക്രൂര മർദ്ദനമേറ്റത്. ഈ കേസിൽ രണ്ടുപേരെയാണ് നിലവിൽ പിടികൂടിയിരിക്കുന്നത്. തൊടുപുഴ സ്വദേശികളായ നിപുൻ, ബിനു എന്നിവരാണ് തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ തൊടുപുഴ സ്വദേശികൾ തന്നെയാണ്. അതായത് പാഴ്സൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ മർദ്ദനത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ക്രൂരമായ മർദ്ദനത്തിനാണ് അസം സ്വദേശിയായ നൂർ ഷെഹീൻ ഇരയായത്. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ പ്രതികൾ ഞായറാഴ്ച സംഭവം നടക്കുന്നു. തുടർന്ന് ഈ അസം സ്വദേശി കേസ് പരാതിപ്പെടാനായി തയ്യാറെടുക്കുമ്പോൾ ഇവർ പ്രതികൾ വീണ്ടും ആശുപത്രിയിലെത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അതോടെ അദ്ദേഹം പരാതി പിൻവലിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് ആ ഒരു പശ്ചാത്തലത്തിലാണ് പോലീസ് വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഈ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളിൽ രണ്ടുപേരെ പിടികൂടാനായത്. ഇനി ഒരാൾ കൂടി പിടികൂടാനുണ്ട്. അയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. നിലവിൽ ഇയാളുടെ പരിക്കേറ്റ അസം സ്വദേശി ഷെഹിന്റെ നൂർ ഷെഹിന്റെ നില തൃപ്തികരമാണെന്ന് പോലീസ് പറയുന്നത്. ക്രൂരമായ മർദ്ദനത്തിന് അദ്ദേഹം ഇരയായിട്ടുണ്ട്. അതുകൊണ്ട് ആശുപത്രി വിടാൻ ഇനിയും ദിവസങ്ങൾ എടുക്കുമെന്നും വ്യക്തമാക്കി പോലീസ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോ ഏകദേശം ഒന്നരയോടുകൂടിയാണ് ഈ പ്രതിയെ പിടികൂടിയത്, ഈ പ്രതികളെ പിടികൂടിയത്. ഇനിയും ഒരാൾ കൂടി സംഘത്തിൽ പിടിയിലാകാനാണ് പോലീസ് നൽകുന്ന വിവരം. ശരി, വിഷ്ണു സുരേഷാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അന്യസംസ്ഥാന തൊഴിലാളിയായ ഹോട്ടൽ ജീവനക്കാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിലാണ് രണ്ടുപേരെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഒരാളെ കൂടി പിടികൂടാനുണ്ട്. അയാൾക്കായുള്ള തെരച്ചിൽ തുടരുന്നു.